പൂക്കളെയും ചിത്രശലഭങ്ങളെയും ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ലല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചിത്രശലഭങ്ങൾ ഇങ്ങനെ പറന്ന് നടക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് നട്ടു കൊടുക്കണം. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവൾ എനിക്ക് ഇതിൻ്റെ കുറച്ച് വിത്തുകൾ തന്നതാണ്. അപ്പോൾ ചട്ടികളൊന്നും ഫ്രീ അല്ലാത്തതുകൊണ്ട് ഞാനൊരു ചാക്കിൻ്റെ അകത്ത് ഇത് പാവി കിളിപ്പിച്ചു. ഇപ്പോൾ ഇത് കിളിച്ച് വരുന്നതേ ഉള്ളൂ, പക്ഷേ അതിന് ചുറ്റും എപ്പോഴും ചിത്രശലഭങ്ങളാണ്. എനിക്ക് സത്യം പറഞ്ഞ ഒരു അതിശയം തന്നെ ഇങ്ങനെ ചിത്രശലഭങ്ങൾ ഈ പ്ലാന്റിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ, എപ്പോഴും കാണും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ബട്ടർഫ്ലൈസിനെയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലാന്റ് എവിടെന്നെങ്കിലും കിട്ടുകയെന്നുണ്ടെങ്കിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റും.